guys, welcome to Gayu vlogs. Marottichal രണ്ട് കുത്താണുള്ളത്. ഓലക്കായം കുത്തും അതേമാതിരി ഇലിഞ്ഞി കുത്തും. അപ്പോൾ നമ്മൾ പോകുന്നത് അവിടേക്കാണ് ഇന്ന്. അപ്പോൾ കുറച്ചുകൂടി കഴിയാലാണ് കേട്ടോ രണ്ടാമത്തെ കുത്ത്. അവിടെ കുത്തെന്ന് പറയും, അല്ലാണ്ട് വെള്ളച്ചാട്ടം എന്ന് പറയും. ഞങ്ങൾ ഇതിക്കൂടെയൊക്കെ നടന്ന് പോവാണ്. ഒരു അടിപൊളി ഭംഗി തന്നെയാണ് അവിടെ കാണാൻ. നമുക്കറിയാമല്ലോ, വെള്ളച്ചാട്ടത്തിനെ പറ്റി കണ്ടിട്ടുള്ള എല്ലാവർക്കും പറയാൻ പറ്റും, അത് സൂപ്പറാണ്, അടിപൊളിയാണ് കാണാൻ. അപ്പം നിങ്ങളൊക്കെ വരണം ഇങ്ങോട്ട്, എന്നാലാണ് നിങ്ങൾക്ക് ഇതിൻ്റെ ഭംഗി ആസ്വദിക്കാൻ പറ്റത്തുള്ളൂ. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതേപോലെ തൊട്ടപ്പുറത്ത് കേൾക്കുന്ന ബെൽ ബട്ടണിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ എനേബിൾ ചെയ്തിടുക. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, അതേമാതിരി ഷെയർ ചെയ്യുക. പിന്നെ എങ്ങനെയാണ് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ നിങ്ങളുടെ റെസ്പോൺസ് കമൻറ്റിലൂടെ രേഖപ്പെടുത്തുക. കണ്ടോ, നല്ല വെള്ളമൊക്കെ ആയിട്ട് ആ ഗ്രാമഭംഗിയിൽ ഉദിച്ച് ആ വൈറ്റ് കളർ ഇങ്ങനെ ഉദിച്ച് നിൽക്കുകയാണ്. അപ്പോൾ ഇവിടെ ആനയൊക്കെ ഇറങ്ങുന്നുണ്ട് കേട്ടോ, ആന ഇറങ്ങുന്നുണ്ട്. അപ്പോൾ അതൊക്കെ അറിഞ്ഞിട്ട് തന്നെയാണ് ഞങ്ങളൊക്കെ വന്നത്. ഇവിടെ ആന ഇറങ്ങുന്നുണ്ടതിന് മെയിൻ സിമ്പിളാണ് അവിടെ കിടക്കുന്ന ആനപ്പിണ്ടം. പിന്നെ കുറച്ചുകൂടി താഴേക്ക് ഇറങ്ങി കഴിഞ്ഞാൽ ഈ നല്ല രസമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് കഴിഞ്ഞ് താഴേക്ക് ഇറങ്ങും. ചേട്ടാ അവിടെ ആഴം ചെക്ക് ചെയ്യാണ് ഇങ്ങനെ നിന്നിട്ട്. കണ്ടോ, നിങ്ങൾക്ക് തന്നെ കാണാൻ പറ്റും. ആ താഴേക്ക് ചെല്ലുമ്പോൾ നമുക്ക് അവിടെ ഇങ്ങനെ വീഴുമ്പോഴേക്കും ഒരു പുകയും അരുവികളും ചോലകളും അതേപോലെ അടിപൊളിയായ ഈ കാടും എല്ലാം കൂടി എന്ത് രസമാണെന്നറിയോ, നമ്മൾ പറഞ്ഞറിയിക്കാൻ പറ്റില്ല. ഇവിടെ വന്ന് തന്നെ നമ്മൾ അതിൻ്റെ ഭംഗി ആസ്വദിച്ചാലാണ് നമുക്കറിയുള്ളൂ. അപ്പോൾ എല്ലാവരും ഇങ്ങോട്ട് വരിക, പറ്റിയോടത്തോളം നല്ലോണം ടൈം സ്പെൻഡ് ചെയ്യാൻ നോക്കുക. മരോട്ടിച്ചാലിൻ്റെ സ്വത്ത് തന്നെയാണ് ഞങ്ങൾ ഈ വെള്ളച്ചാട്ടം. അവിടെ കുറേ പുറത്തേക്കും അങ്ങനെ കുറേ ആൾക്കാർ ഇവിടെ ഉണ്ട് കേട്ടോ. നല്ല രസമുള്ള ഇത് കാണാൻ ആളുകൾ വന്നില്ലെങ്കിൽ അതിശയുള്ളൂ. അപ്പോൾ മിക്കപ്പോഴും ഇവിടെ കുറേ ആൾക്കാരുണ്ടാവും. അപ്പോൾ ഇന്നും കുറേ ആൾക്കാരുണ്ട്. നമ്മൾ വഴി വരുമ്പോഴും കണ്ടു, ഇതേ പോകുന്നുണ്ട് അങ്ങോട്ട് കുറേ പേര് ഇവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ കണ്ടില്ലേ നിങ്ങൾ എന്ത് രസമാണെന്ന്. അപ്പം നിങ്ങളും വരിക, വന്നാലും നമുക്ക് മതിയാവില്ല, അത്രത്തോളം നമുക്ക് വീണ്ടും വീണ്ടും വരാനേ തോന്നുള്ളൂ. അപ്പോൾ നമ്മൾ ഈ വീഡിയോയിൽ കാണുന്ന പോലെയല്ല, അതിനേക്കാളും രസമാണ്. അപ്പോൾ നിങ്ങൾ വന്ന് തന്നെ അതറിയുക. അതേപോലെ നമ്മൾ താഴേക്ക് ഇറങ്ങി കേട്ടോ. താഴെയാണെങ്കിൽ എന്താ പറയുക, അത്ര രസം തന്നെയാണ്. അപ്പോൾ നിങ്ങളൊക്കെ വരിക. ഞങ്ങളൊക്കെ അവിടെ വെള്ളത്തിലൊക്കെ ഇറങ്ങി. നല്ല തണുപ്പാണ് വെള്ളത്തിന്. അതേപോലെ കുറേ മീനുകളൊക്കെ ഉണ്ട് കേട്ടോ ഇതിനകത്ത്. കുറേ മീനുകളുണ്ട്. ആ വെള്ളച്ചാട്ടത്തിൻ്റെ അവിടെ കയറിയിരിക്കാനൊക്കെ പറ്റുന്നുണ്ട്. അങ്ങോട്ട് കയറി കുറേ പേര് പോകുന്നുണ്ട്. നിങ്ങൾക്കും വേണമെങ്കിൽ കയറാനൊക്കെ പറ്റും, നിങ്ങളും വരിക. അപ്പോൾ ഇതേപോലത്തെ കൂടുതൽ വീഡിയോസിന് വേണമെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്ത് കിടക്കുന്ന ബെൽ ബട്ടണിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അതേപോലെ ഈ വീഡിയോ ഇഷ്ടമായി ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതൊന്നും മറക്കല്ലേ. ഇതേപോലത്തെ കൂടുതൽ വീഡിയോസിന് വേണ്ടിയിട്ട് നമ്മുടെ ചാനൽ ഒന്നുകൂടി ഞാൻ പറയണം, സബ്സ്ക്രൈബ് ചെയ്യുക. എന്നാലാണ് നിങ്ങൾക്ക് ഞാൻ കൂടുതൽ ഇതേപോലത്തെയുള്ള വീഡിയോസ് കാണാൻ പറ്റത്തുള്ളൂ. അപ്പോൾ നിങ്ങൾ കണ്ട് എൻജോയ് ചെയ്യുക. ഇതൊക്കെ കണ്ട് ഈ വീഡിയോ ഫുള്ള് കാണാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ ബൈ, സീ യു സൂൺ വിത്ത് നെക്സ്റ്റ് വീഡിയോ. ഗൈസ് സൈനിങ് ഓഫ്.